Hi everyone. Basics of Mechanical Engineering എന്ന സബ്ജക്റ്റിലെ ടോപ്പിക്സ് ഇൻക്ലൂഡ് ചെയ്ത് പ്രിപ്പയർ ചെയ്ത ഒരു വീഡിയോ ലെക്ചർ സീരീസ് ആണിത്. ഇത് ലെക്ചർ സീരീസിലെ ആദ്യത്തെ വീഡിയോ ആണ്. ഇനി വരാൻ പോകുന്ന എല്ലാ BME ടോപ്പിക്സും നമ്മൾ ഇതുപോലെ വീഡിയോ രൂപത്തിലായിരിക്കും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് ടോപ്പിക്കിലേക്ക് കിടക്കാം. നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്ത ടോപ്പിക്സ് ഇതൊക്കെയായിരുന്നു: ബേസിക്സ് ഓഫ് തെർമോഡൈനാമിക്സ് ആൻഡ് ഇൻട്രൊഡക്ഷൻ ടു IC എഞ്ചിൻസ്. ഈ രണ്ട് ടോപ്പിക്സ് ആയിരുന്നു നമ്മൾ കഴിഞ്ഞ മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്തത്. ഇനി വരാൻ പോകുന്ന, അതായത് ഇമ്മീഡിയറ്റ്ലി നെക്സ്റ്റ് മൊഡ്യൂളിൽ വരുന്ന ടോപ്പിക്കുകൾ ഇതെല്ലാമാണ്: റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ്, അതായത് ഈ വീഡിയോയിൽ നമ്മൾ എടുക്കാൻ പോകുന്ന ടോപ്പിക്. ദെൻ പമ്പ്സ് ആൻഡ് ടർബൈൻസ് ആൻഡ് പവർ ട്രാൻസ്മിഷൻ. ഈ മൂന്ന് ടോപ്പിക്കുകളായിരിക്കും കറണ്ട് നമ്മൾ എടുക്കുന്ന മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്സ്. ഓക്കെ, സോ അതിലെ ഫസ്റ്റ് ടോപ്പിക് റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ്. ഇതിൽ ആദ്യത്തെ വേർഡ് നോക്കുക, റെഫ്രിജറേഷൻ. എന്താണ് ഇതിൻ്റെ ഡെഫിനിഷൻ നോക്കാം. It is defined as the process of providing and maintaining a temperature well below that of the surrounding atmosphere. നമ്മൾ എല്ലാം കേട്ട് പരിചയമുള്ള ഒരു വാക്കാണ് റെഫ്രിജറേഷൻ, അല്ലേ? അതിൻ്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നതാണ്, നമ്മൾ സറൗണ്ടിങ് അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ സറൗണ്ടിങ് അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചറിനേക്കാളും താഴെ ഒരു ടെമ്പറേച്ചറിൽ എത്തിക്കുന്നു. ഓക്കെ, എന്തായാലും അതൊരു ലോ ടെമ്പറേച്ചർ ആയിരിക്കും. ആ ലോ ടെമ്പറേച്ചറിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ആ പ്രോസസ്സിനെ പറയുന്ന പേരാണ് റെഫ്രിജറേഷൻ. ജസ്റ്റ് ലോ ടെമ്പറേച്ചറിൽ എത്തിച്ചാൽ മാത്രം പോരാ, ആ ലോ ടെമ്പറേച്ചറിനെ മെയിൻറ്റെയിൻ ചെയ്യും വേണം, എങ്കിലേ അത് റെഫ്രിജറേഷൻ എന്ന് പറയാൻ പറ്റും. ഓക്കെ, സോ ഇതിൻ്റെ റിസൾട്ടായിട്ട് നമുക്ക് എന്ത് കിട്ടും? ദ സബ്സ്റ്റൻസ് വിൽ ബി കൂൾഡ്. ഓക്കെ, ഇറ്റ് ഈസ് എ പ്രോസസ് ഓഫ് കൂളിംഗ് സബ്സ്റ്റൻസ്. നമ്മൾ ഏത് സബ്സ്റ്റൻസ് ആണോ ഈ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്, ആ സബ്സ്റ്റൻസ് കൂൾ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, സോ റെഫ്രിജറേഷൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ റിസൾട്ടായിട്ട് നമുക്ക് സബ്സ്റ്റൻസ് കൂൾ ചെയ്ത് കിട്ടും. Now, if the main purpose of the machine is to cool the object, the machine will be named as refrigerator. ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ സബ്സ്റ്റൻസിനെ കൂൾ ചെയ്യുകയാണെങ്കിൽ ഈ മെഷീൻ വെച്ചിട്ട്, ആ മെഷീൻ്റെ പേര് റെഫ്രിജറേറ്റർ എന്നായിരിക്കും. നേരെ മറിച്ച് സബ്സ്റ്റൻസിനെ ഹീറ്റ് ചെയ്യാണ്, അതായത് നമ്മൾ ഒരു ഹൈ ടെമ്പറേച്ചർ, സറൗണ്ടിങ് അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചറിനേക്കാളും കൂടുതലുള്ള ടെമ്പറേച്ചറിലേക്ക് നമ്മൾ സബ്സ്റ്റൻസിനെ എത്തിക്കുകയാണെങ്കിൽ അത് എത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെഷീനിന് നമ്മൾ പറയുന്ന പേര് ഹീറ്റ് പമ്പ് എന്നായിരിക്കും. ഓക്കെ, സോ റെഫ്രിജറേറ്ററിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ഹീറ്റ് പമ്പിൽ നടക്കുക. റെഫ്രിജറേറ്ററിൽ നമ്മൾ സബ്സ്റ്റൻസിനെ കൂൾ ചെയ്യും, ഹീറ്റ് പമ്പിൽ നമ്മൾ സബ്സ്റ്റൻസിനെ ഹീറ്റ് ചെയ്യും. റെഫ്രിജറേറ്റേഴ്സ് ആൻഡ് ഹീറ്റ് പമ്പ്സ്, ഇത് രണ്ട് തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. ഇനി ഒരു സിമ്പിൾ ലേ ഔട്ട് വെച്ചിട്ട് നമുക്ക് എന്താണ് ഡിഫറൻസ് വരാൻ നോക്കാം. ഫസ്റ്റ് റെഫ്രിജറേറ്ററിൻ്റെ കേസ് എടുക്കുക. ഈ കാണിച്ചിരിക്കുന്നതാണ് റെഫ്രിജറേറ്റർ. ഓക്കെ, നേരത്തെ പറഞ്ഞു റെഫ്രിജറേറ്റർ എപ്പോഴും ഒരു ലോവർ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യും. ഇതാണ് ലോവർ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള സ്പേസ്. ഓക്കെ, അതായത് ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗം, ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു കോൾഡ് സ്പേസ് ആയിരിക്കും, അല്ലേ? സോ ഈ കോൾഡ് സ്പേസിൽ നിന്ന് റെഫ്രിജറേറ്റർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, റെഫ്രിജറേറ്റർ എപ്പോഴും ഹീറ്റിനെ കോൾഡ് സ്പേസിൽ നിന്ന് അബ്സോർബ് ചെയ്യും. ഓക്കെ, ആ ഹീറ്റിനെ പുറത്തേക്ക് റിജക്റ്റ് ചെയ്യും. ഈ റിജക്റ്റ് ചെയ്യുന്ന ഹീറ്റിനാണ് നമ്മൾ Q സഫിക്സ് R എന്ന് ഇവിടെ ഡിനോട്ട് ചെയ്തിട്ടുള്ളത്. Q മീൻസ് ഹീറ്റ്, സോ സഫിക്സ് R കൊടുത്തപ്പോൾ അത് ഹീറ്റ് റിജക്റ്റഡ് ആണ്. സോ കോൾഡ് സ്പേസിൽ നിന്ന് ഹീറ്റിനെ കണ്ടിന്യൂസ് ആയിട്ട് അബ്സോർബ് ചെയ്ത് പുറത്തേക്ക് റിജക്റ്റ് ചെയ്യും. ഇതാണ് റെഫ്രിജറേറ്റർ ചെയ്യുന്ന ജോലി. നമ്മുടെ വീട്ടിലുള്ള ഫ്രിഡ്ജ് നോക്കിയാൽ മനസ്സിലാവും, ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗത്ത് തണുപ്പാണെങ്കിലും ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗത്ത്, പ്രത്യേകിച്ച് ഫ്രിഡ്ജിൻ്റെ ബാക്ക് സൈഡിൽ ചൂടായിരിക്കും. അത് ഈ റിജക്റ്റ് ചെയ്ത ഹീറ്റ് കൊണ്ടാണ് ഫ്രിഡ്ജിൻ്റെ ബാക്ക് ഭാഗത്ത് അല്ലെങ്കിൽ പിൻവശത്ത് നമുക്ക് ചൂടായിട്ട് തോന്നുന്നത്. ഓക്കെ, ഇനി ഈ റെഫ്രിജറേറ്റർ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യില്ല. ഈ റെഫ്രിജറേറ്റർ വർക്ക് ചെയ്യാൻ വേണ്ടി നമുക്കൊരു ഇൻപുട്ട് കൊടുക്കണം. ആ ഇൻപുട്ട് എന്ന് പറയുന്നത് വർക്ക് ഇൻപുട്ട് ആയിരിക്കും. സോ വർക്ക് ഇൻപുട്ട് വെച്ചിട്ടായിരിക്കും ഫ്രിഡ്ജ് അല്ലെങ്കിൽ റെഫ്രിജറേറ്റർ വർക്ക് ചെയ്യാം. ഈ വർക്ക് ഇൻപുട്ട് നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നത്? നമ്മൾ ഫ്രിഡ്ജ് എപ്പോഴും ഒരു AC മെയിൻസിൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ പവർ സപ്ലൈ പ്ലഗിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ടാവും, അല്ലേ? സോ ഇലക്ട്രിക്കൽ എനർജി ഒരു മോട്ടോർ വെച്ച് കൺവേർട്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ വർക്ക് ഇൻപുട്ടായിട്ട് റെഫ്രിജറേറ്ററിൽ കൊടുക്കുന്നത്. ഓക്കെ, അങ്ങനെയാണ് ഈ കണ്ടിന്യൂസ് ഹീറ്റ് എക്സ്ട്രാക്ഷൻ നടക്കുന്നത്. ഇനി ഇവിടെ കാണിച്ചിട്ടുള്ള ഹീറ്റ് പമ്പാണ്. ഹീറ്റ് പമ്പിൽ നേരെ തിരിച്ചായിരിക്കും. ഹീറ്റ് പമ്പിൽ ഹീറ്റിനെ നമ്മൾ സറൗണ്ടിങ് അറ്റ്മോസ്ഫിയറിൽ നിന്നും ഹീറ്റിനെ അബ്സോർബ് ചെയ്യുന്നു, എന്നിട്ട് ഹീറ്റിനെ റിജക്റ്റ് ചെയ്യുന്നത് വാം സ്പേസിലേക്കായിരിക്കും. അതായത് ഇവിടെ റെഫ്രിജറേറ്ററിൽ ഹീറ്റിനെ റിജക്റ്റ് ചെയ്യുന്നത് സറൗണ്ടിങ്ങിലേക്കാണെങ്കിൽ, ഇവിടെ നേരെ ഓപ്പോസിറ്റ് ആണ്. സറൗണ്ടിങ്ങിൽ നിന്ന് ഹീറ്റിനെ അബ്സോർബ് ചെയ്ത് വാം സ്പേസിലേക്ക് നമ്മൾ ഹീറ്റിനെ റിജക്റ്റ് ചെയ്യുന്നു. ഓക്കെ, സോ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ വാം സ്പേസിലേക്ക് ഹീറ്റിനെ റിജക്റ്റ് ചെയ്യുന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും ഒരു ഹൈ ടെമ്പറേച്ചർ, സറൗണ്ടിങ് ടെമ്പറേച്ചറിനെക്കാളും ഹൈ ആയിട്ടുള്ള ടെമ്പറേച്ചർ ഇവിടെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാവും.
ഓക്കെ. ഇനി ഇവിടെ ഹീറ്റ് പമ്പ് വർക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ റെഫ്രിജറേറ്ററിൻ്റെ കേസിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെയും ഒരു വർക്ക് ഇൻപുട്ട് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ ഇവിടെ സറൗണ്ടിങ്ങിൽ നിന്ന് ഹീറ്റിനെ അബ്സോർബ് ചെയ്ത് വാം സ്പേസിലേക്ക് പ്രൊവൈഡ് ചെയ്യൂ. അണ്ടർസ്റ്റുഡ്? നൗ ടെർമിനോളജീസ്. എന്തൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടെക്നിക്കൽ ടേംസ്? നമ്മൾ റെഫ്രിജറേറ്ററിൻ്റെ കേസിലോ അല്ലെങ്കിൽ എയർ കണ്ടീഷനിങ്ങിൻ്റെ കേസിലോ ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെക്നിക്കൽ ടേമുകൾ അവിടെ വരിക, അതാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ്, refrigerating effect, RE. It is the amount of the heat which is to be extracted from the storage space in order to maintain lower temperature. അതായത് സ്റ്റോറേജ് സ്പേസിൽ ലോവർ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി എത്ര എമൗണ്ട് ഓഫ് ഹീറ്റ് ആണ് നമ്മൾ അബ്സോർബ് ചെയ്യുന്നത് അല്ലെങ്കിൽ എക്സ്ട്രാക്ട് ചെയ്യുന്നത്, അതിനാണ് റെഫ്രിജറേറ്റിംഗ് എഫക്റ്റ് എന്ന് പറയുന്നത്. ഈ ഡയഗ്രം നോക്കുക. ഇവിടെ സ്റ്റോറേജ് സ്പേസിൽ നിന്നും Q2 എന്ന ഹീറ്റാണ് അബ്സോർബ് ചെയ്യുന്നത്. റെഫ്രിജറേറ്റർ R1 ആണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. കൊടുക്കുന്ന വർക്ക് എന്ന് പറയുന്നത് W ആണ്. നൗ റിജക്ട് ചെയ്യുന്ന ഹീറ്റ് Q1 ആണ്. അറ്റ്മോസ്ഫിയറിലേക്കാണ് Q1 എന്ന ഹീറ്റ് റിജക്ട് ചെയ്യുന്നത്. ഓക്കെ, നോക്കാം. കോഎഫിഷ്യന്റ് ഓഫ് പെർഫോമൻസ് നമ്മൾ കണ്ടുപിടിക്കുകയാണ്. കോഎഫിഷ്യന്റ് ഓഫ് പെർഫോമൻസ് എന്നാൽ ഒരു റെഫ്രിജറേറ്ററിൻ്റെയോ അല്ലെങ്കിൽ എയർ കണ്ടീഷണറുടെയോ പെർഫോമൻസിനെ നമ്മൾ മെഷർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു കോഎഫിഷ്യന്റ് ആണ്. ഓക്കെ, ഡിനോട്ടഡ് ബൈ COP. COP വിൽ ബി ഈക്വൽ ടു Q2. ഈ ഡയഗ്രം നോക്കുക. Q2 അബ്സോർബ് ചെയ്ത ഹീറ്റ് ആണ് Q2 ഡിവൈഡഡ് ബൈ Q1 മൈനസ് Q2. അബ്സോർബ് ചെയ്ത ഹീറ്റിൻ്റെയും അല്ലെങ്കിൽ പുറത്തേക്ക് റിജക്ട് ചെയ്ത ഹീറ്റിൻ്റെയും ഈ രണ്ട് ഹീറ്റുകളുടെ ഡിഫറൻസ് ആണ് ഡിനോമിനേറ്റർ ആയിട്ട് കൊടുക്കുന്നത്. ഇതിൽ Q1 എന്ന് പറയുന്നത് ഹീറ്റ് റിജക്റ്റഡ് ടു സറൗണ്ടിങ്. നൗ ഈ Q2 എന്ന് പറയുന്നത് നമ്മുടെ ഡെഫിനേഷൻ പ്രകാരം എമൗണ്ട് ഓഫ് ഹീറ്റ് എക്സ്ട്രാക്റ്റഡ് ഫ്രം ദ സ്റ്റോറേജ് സ്പേസ് ആയിരിക്കും, അല്ലേ? അത് തന്നെയാണ് നമ്മുടെ റെഫ്രിജറേറ്റിംഗ് എഫക്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ Q2 വിൽ ബി ചേഞ്ച്ഡ് ടു RE and denominator Q1 minus Q2 will be equal to work done. നമ്മുടെ ഹീറ്റിൻ്റെ ഡിഫറൻസ് ആയിരിക്കും നമ്മുടെ വർക്ക് ഡൺ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ബേസിക്സ് ഓഫ് തെർമോഡൈനാമിക്സ് ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു റിലേഷനാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇക്വേഷൻ വിൽ ബി ചേഞ്ച് ലൈക്ക് ദിസ്, RE ഡിവൈഡഡ് ബൈ വർക്ക് ഇൻപുട്ട്. ഇതാണ് COPയുടെ ബേസിക് ആയിട്ടുള്ള ഇക്വേഷൻ. നെക്സ്റ്റ് ടെർമിനോളജിയിൽ വരുന്ന കാര്യം എന്ന് പറയുന്നത് കോഎഫിഷ്യന്റ് ഓഫ് പെർഫോമൻസ്. ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്ത സെയിം കാര്യം തന്നെയാണ്. ഡിഫൈൻഡ് ആസ് ദ റേഷ്യോ ഓഫ് ദ ഹീറ്റ് എക്സ്ട്രാക്റ്റഡ് ടു ദ വർക്ക് ഇൻപുട്ട്. ഓക്കെ, ദാറ്റ് ഈസ് ഈക്വൽ ടു ഹീറ്റ് എക്സ്ട്രാക്റ്റഡ് ഇൻ ഇവാപ്പറേറ്റർ ഡിവൈഡ് ബൈ വർക്ക് ഇൻപുട്ട്. ഈ ഇവാപ്പറേറ്റർ എന്ന് പറയുന്നത് നമ്മുടെ റെഫ്രിജറേഷൻ പ്രോസസ്സ്, അതിൻ്റെ വർക്കിംഗ് പറയുന്ന സമയത്ത് ഞാനത് ഡിസ്കസ് ചെയ്യാം അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. അത് ഒരു കോമ്പോണൻ്റ് ആണ്. ഈ കോമ്പോണൻ്റിലായിരിക്കും ഹീറ്റ് എക്സ്ട്രാക്ഷൻ ശരിക്കും നടക്കുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ ജസ്റ്റ് മനസ്സിലാക്കുക, ഹീറ്റ് എക്സ്ട്രാക്റ്റഡ് ഇൻ ഇവാപ്പറേറ്റർ ഡിവൈഡ് ബൈ വർക്ക് ഇൻപുട്ട് ആയിരിക്കും കോഎഫിഷ്യന്റ് ഓഫ് പെർഫോമൻസ്. സോ ഹീറ്റ് എക്സ്ട്രാക്റ്റഡ് തന്നെയാണ് നമ്മുടെ റെഫ്രിജറേറ്റിംഗ് എഫക്റ്റ് എന്ന് പറയുന്നത്. Therefore, refrigerating effect divided by work input, which is equal to RE by W input, work input. Next terminology എന്ന് പറയുന്നത് specific heat of water and ice. It is a quantity of the heat required to raise or lower the temperature of 1 kilogram of water or ice through 1 Kelvin or 1 degree Celsius. അതായത് നമ്മൾ 1 കിലോഗ്രാം വാട്ടർ അല്ലെങ്കിൽ ഐസ് എടുക്കുക, എന്നിട്ട് അതിൻ്റെ ടെമ്പറേച്ചറിന് 1 കെൽവിൻ അല്ലെങ്കിൽ 1 ഡിഗ്രി സെൽഷ്യസ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക. ഓക്കെ, 1 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ 1 കെൽവിന് നമ്മൾ റേസ് ചെയ്യുക അല്ലെങ്കിൽ ലോവർ ചെയ്യുക. ഇത് ചെയ്യാൻ വേണ്ടി എത്ര ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് ആണ് നമുക്ക് ആവശ്യമുള്ളത്? ഓക്കെ, ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് റിക്വയർഡ് ടു റേസ് ഓർ ലോവർ ദ ടെമ്പറേച്ചർ ഓഫ് 1 കിലോഗ്രാം ഓഫ് വാട്ടർ ഓർ ഐസ് ത്രൂ 1 കെൽവിൻ ഓർ 1 ഡിഗ്രി സെൽഷ്യസ്. ഇതിനാണ് സ്പെസിഫിക് ഹീറ്റ് ഓഫ് വാട്ടർ ആൻഡ് ഓർ ഐസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി സ്പെസിഫിക് ഹീറ്റ് ഓഫ് വാട്ടറിൻ്റെ കേസിലാണെങ്കിൽ അതിനൊരു കോൺസ്റ്റന്റ് വാല്യൂ ഉണ്ടായിരിക്കും. ദാറ്റ് വാല്യൂ വിൽ ബി ഇസ് ഈക്വൽ ടു 4.19 കിലോ ജൂൾസ് പെർ കിലോഗ്രാം കെൽവിൻ. നമുക്കറിയാം സ്പെസിഫിക് ഹീറ്റ് അറ്റ് കോൺസ്റ്റന്റ് പ്രഷർ CP ആയിരിക്കും. അത് വാട്ടറിൻ്റെ കേസ് ആയതുകൊണ്ട് CPW എന്നായതാണ്. സോ 4.19 കിലോ ജൂൾസ് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ഹീറ്റ്. അതായത് 1 കിലോഗ്രാം വാട്ടറിനെ 1 കെൽവിന് നമുക്ക് ചേഞ്ച് വരുത്താനായിട്ട്. സെയിം തന്നെ ഐസിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ CP ഐസ് ഇസ് ഈക്വൽ ടു 2.1 കിലോ ജൂൾസ് പെർ കിലോഗ്രാം കെൽവിൻ. ഓക്കെ, ഇത്രയും ഹീറ്റാണ് നമുക്ക് ഐസിൻ്റെ 1 കെൽവിൻ ചേഞ്ച് വരുത്താനായിട്ട് ആവശ്യമുള്ളത്. 1 കിലോഗ്രാം ഐസിൻ്റെ കേട്ടോ. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടേം എന്ന് പറയുന്നത് കപ്പാസിറ്റി ഓഫ് റെഫ്രിജറേഷൻ യൂണിറ്റ്. അതായത് നമ്മുടെ റെഫ്രിജറേറ്ററിൻ്റെ കപ്പാസിറ്റി അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന യൂണിറ്റാണ് റെഫ്രിജറേഷൻ യൂണിറ്റ് ഓഫ് റെഫ്രിജറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, കൂളിംഗ് കപ്പാസിറ്റി അളക്കുന്ന ഒരു യൂണിറ്റാണ്.
The standard unit for expressing the capacity of the refrigeration machine is tons of refrigeration. ആ യൂണിറ്റിന് പറയുന്ന മറ്റൊരു പേരാണ്, അല്ലെങ്കിൽ അതിൻ്റെ മെയിൻ ഡെഫിനിഷൻ അല്ലെങ്കിൽ പേരെന്ന് പറയുന്നത് ടൺസ് ഓഫ് റെഫ്രിജറേഷൻ എന്നായിരിക്കും. ഇനി എന്താണ് ടൺസ് ഓഫ് റെഫ്രിജറേഷൻ? 1 ton of refrigeration is defined as the quantity of heat extracted or refrigerating effect to freeze 1 ton of water into 1 ton of ice in a duration of 24 hours at 0 degree Celsius. ഇത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് നമ്മൾ ഒരു ടണ്ണ് വാട്ടർ എടുക്കുകയാണ്. 1 ton എന്ന് പറഞ്ഞാൽ 1000 kilograms ആയിരിക്കും. 1000 kilograms അല്ലെങ്കിൽ 1 ton വാട്ടർ എടുത്തിട്ട് അത്രയും വാട്ടറിനെ ഐസാക്കി മാറ്റണം. അതായത് 1 ton വാട്ടർ ആണെങ്കിൽ 1 ton ഐസാക്കി മാറ്റാൻ നമുക്ക് എത്ര ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റാണ് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യേണ്ടത്? വാട്ടറിൽ നിന്ന് ഹീറ്റ് എക്സ്ട്രാക്ട് ചെയ്താലാണ് അത് ഐസായി മാറുക, അല്ലേ? സോ 1 ton വാട്ടർ 1 ton ഐസ് ആവാൻ എത്ര ഹീറ്റ് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യുന്നു, അത് 24 മണിക്കൂറിലാണ്, നമ്മൾ 24 hours കൺസിഡർ ചെയ്യുന്നത്. മാത്രമല്ല ഈ 1 ton വാട്ടറിൻ്റെ ടെമ്പറേച്ചർ 0 degree Celsius ആയിരിക്കും. സോ 0 degree Celsius ആയിട്ടുള്ള 1 ton വാട്ടറാണ് നമ്മൾ 0 degree Celsius ആയിട്ടുള്ള 1 ton ഐസാക്കി മാറ്റുന്നത്. അത് 24 hours. ഈ സമയത്ത് എത്ര ഹീറ്റാണ് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യുന്നത്, എത്ര ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റാണ് നമുക്ക് ആവശ്യം അബ്സോർബ് ചെയ്ത് മാറ്റേണ്ട ആവശ്യം എന്നുള്ളത്, അതിനാണ് നമ്മൾ 1 ton ഓഫ് റെഫ്രിജറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, നൗ ഇതിനെ നമുക്ക് വാല്യൂ രൂപത്തിലേക്ക് മാറ്റാം. നൗ ഹീറ്റ് എക്സ്ട്രാക്റ്റഡ് ഫ്രം വാട്ടർ അറ്റ് 0 degree Celsius, ഇതാണ് നമ്മുടെ ലേറ്റന്റ് ഹീറ്റ് എന്നും പറയുന്നത്. ലേറ്റന്റ് ഹീറ്റ് എന്ന് പറഞ്ഞാൽ വാട്ടർ 0 degree Celsius ഉള്ള വാട്ടറിൽ നിന്ന് എത്ര ഹീറ്റാണ് നമ്മൾ അബ്സോർബ് ചെയ്യുന്നത്, അല്ലേ? അതിനാണ് ലേറ്റന്റ് ഹീറ്റ്. ഈ ഹീറ്റ് അബ്സോർപ്ഷൻ നടന്നാൽ അപ്പോൾ തന്നെ വാട്ടർ 0 degree Celsius നിന്ന് ഐസായി മാറാം. നൗ ഈ വാല്യൂ എന്ന് പറയുന്നത് ലേറ്റന്റ് ഹീറ്റ് ഓഫ് ഐസ് ഇസ് ഈക്വൽ ടു 336 kilojoules per kilogram. നൗ നമ്മുടെ ഡെഫിനിഷൻ അനുസരിച്ച് 336 kilojoules ഓഫ് ഹീറ്റ് ആണ് നമ്മൾ 1 kilogram വാട്ടർ 0 degree Celsius ഉള്ള 1 kilogram ഓഫ് വാട്ടറിൽ നിന്ന് അബ്സോർബ് ചെയ്യേണ്ടത്. അങ്ങനെ അബ്സോർബ് ചെയ്താൽ അത് ഐസായിട്ട് കൺവേർട്ട് ആവും. ഇനി നമുക്ക് 1 kilogram ഓഫ് വാട്ടർ അല്ല ആവശ്യം. നമ്മുടെ ഡെഫിനിഷൻ പ്രകാരം നമുക്ക് 1000 kilogram ഓഫ് വാട്ടർ അഥവാ 1 ton ഓഫ് വാട്ടറിൻ്റെ കേസാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. Therefore 1 ton ഓഫ് റെഫ്രിജറേഷൻ വിൽ ബി ഇസ് ഈക്വൽ ടു 336. ഇത് 1 കിലോഗ്രാമിൻ്റെ കേസിലാണ് ഈ വാല്യൂ 336 kilojoules per kilogram എന്ന് പറയുന്നത്. 1 kg കേസിലാണെങ്കിൽ ടൺ ഓഫ് റെഫ്രിജറേഷൻ കാണുന്ന സമയത്ത് 336 into 1000 ചെയ്യണം. ഓക്കെ, ഇത് ടൺ ആയതുകൊണ്ടാണ് 1 ton is equal to 1000 kilogram ആയതുകൊണ്ടാണ് ഇൻറ്റു 1000 ചെയ്തത്. പെർ 24 hours, 24 മണിക്കൂറിലാണ് നമ്മൾ ഈ 1 ton ഓഫ് റെഫ്രിജറേഷൻ കൺസിഡർ ചെയ്യുന്നത്. Therefore divided by 24 hours. Now 336 into 1000 kilojoules, ഈ 24 hours നമ്മൾ മിനിറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. Therefore 24 into 60, ഒരു മണിക്കൂറിൽ 60 minutes ആണുള്ളത്. Therefore 24 hours 60 minutes എന്ന് പറയുമ്പോൾ 24 into 60. ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് 233.333 kilojoules per minute. This is equivalent to 1 ton of refrigeration. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വാല്യൂ ആണ്. എപ്പോഴും 1 ton of refrigeration എന്ന് ചോദിക്കുകയാണെങ്കിൽ the value will be 233.33. യൂണിറ്റ് എന്ന് പറയുന്നത് kilojoules per minute. ഇനി kilojoules per secondലേക്ക് ആക്കുമ്പോൾ, അതായത് ഈ മിനിറ്റിനെ സെക്കൻഡ് ആക്കാൻ വേണ്ടി ഡിവൈഡഡ് ബൈ 60 ചെയ്യുക. The value will be 3.8889 kilojoules per second. ഓക്കെ, ഈ രണ്ട് വാല്യൂസും ഒന്ന് ഓർത്ത് വയ്ക്കുക. 233.33 ഓൾസോ ഇറ്റ് ഇസ് ഓൾസോ അത് kilojoules per minute ആണെങ്കിൽ that is equal to 3.8889 kilojoules per second. ഓക്കെ, ഇനി ഇതന്നെയാണ് ഈ ജൂൾസ് പെർ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ വാട്ട്സ് ആയിരിക്കും, അല്ലേ? വർക്ക് ബൈ ടൈം എന്ന് പറഞ്ഞാൽ പവറാണ്. പവറിൻ്റെ യൂണിറ്റ് വാട്ടാണ്. 3.88 kilojoules per second is also equal to 3.8889 kilowatts. Now ചില കോമ്പറ്റേറ്റീവ് എക്സാമുകളിൽ ഈ വാല്യൂ നമ്മൾ കാണാറുണ്ട്. 1 ton ഓഫ് റെഫ്രിജറേഷൻ 1 TR is also equal to 3.5 kilojoules per second. അതായത് 3.8 പകരം 3.5 എന്നും കാണാറുണ്ട്. ഈ വാല്യൂ പഠിച്ചു വയ്ക്കുക. അതുപോലെ 233.33 പകരം 210 kilojoules per minute എന്നും കാണാറുണ്ട്. സോ ഈ വാല്യൂ കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, സോ ഈ ടോപ്പിക്ക് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കിയുള്ള, അതായത് റെഫ്രിജറേഷൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. താങ്ക് യു.